ഹലോ, ഇന്ന് നമുക്ക് ഈസ്റ്റർ സ്പെഷ്യലായിട്ടുള്ള ഫിഷ് മോളി തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഞാനിവിടെ നെയ്മീനാണ് യൂസ് ആക്കിയേക്കുന്നത്. നെയ്മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഒരു ഹാഫ് ലെമണും കൂടെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. ഇതൊരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഫിഷിലേക്ക് ഈ മസാലയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഫ്രൈ ചെയ്യാൻ വെക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യാം. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത ഓരോ ഫിഷിൻ്റെ പീസസും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് അത്യാവശ്യം കുക്കായി കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഓവർ ഫ്രൈ ആക്കാണ്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് മാത്രം എടുത്താൽ മതി. ഫിഷൊക്കെ ഫ്രൈ ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 2 ഗ്രാമ്പൂ, ഒരു പട്ട, നീളത്തിൽ കട്ട് ചെയ്ത വെളുത്തുള്ളി, 2 സവോള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ അത്യാവശ്യം വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു ഹാഫ് ക്യാപ്സിക്കം കൂടി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒക്കെ നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു തക്കാളി കൂടി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ വഴണ്ട് വന്നാൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം തേങ്ങയുടെ 2ാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 2ാം പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രേവി ഒന്ന് തിക്കാവാനായിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഓരോ ഫിഷിൻ്റെ പീസസും ആഡ് ചെയ്ത് കൊടുക്കാം. ഫിഷ് എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞ് ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ലിഡ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയുടെ 1ാം പാലും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ആക്കാവുന്നതാണ്. അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒരു പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. സോ ഡു ട്രൈ ഇറ്റ് ഔട്ട്. താങ്ക് യു ഫോർ വാച്ചിങ്.